ഹായ് അസ്സലാമലൈക്കും നമസ്കാരം വെൽക്കം ബാക്ക് ടു ഐഷാസ് വേൾഡ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നല്ല സിമ്പിളായിട്ട് ചെറിയൊരു സമയം കൊണ്ട് അധികം ഇൻഗ്രീഡിയൻസും വേണ്ട കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു കണ്ണൂർ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ തംബ്നെയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഏത് സ്നാക്കാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ജസ്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ഫോട്ടോ ആണ് ഇട്ടിട്ടുള്ളത്, കംപ്ലീറ്റ് ആയിട്ടുള്ളതല്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഏത് സ്നാക്കാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തായാലും വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ഏതാണെന്നുള്ളത്. എന്നാലും ഒരു രസമല്ലേ, അപ്പോൾ ആ ഒരു രസം എന്നുള്ള രീതിക്കാണ് ഞാനത് തംബ്നെയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ ഇപ്പോൾ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഓതൻറ്റിക് ആയിട്ട് നമ്മൾ ആ ഒരു കണ്ണൂർ സ്റ്റൈൽ തന്നെ ഉണ്ടാക്കുന്ന രീതി, അല്ലാതെ പിന്നെ വേറൊരു സിമ്പിളായിട്ടുള്ള ഒരു രീതിയിലും കൂടി കാണിക്കുന്നുണ്ട്. എനിക്കതാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഇഡ്ഡലി പാത്രമാണ്. അപ്പോൾ ആ ഇഡ്ഡലി പാത്രത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ടുണ്ട് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുട്ട. ഇപ്പോൾ ഒരു 4 മുട്ട വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്കിവിടെ ഇഡ്ഡലി പാത്രം ഉണ്ട്, എൻ്റെ അടുത്ത് ഉള്ളതുണ്ടല്ലോ ഭയങ്കര ചെറുതാണ്. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഈ ഒരു മുട്ട ഞാനിപ്പോൾ ഒരു 4 മുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മുട്ട ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, പുറത്തേക്ക് ചിന്തി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ചെറിയ മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ചെയ്യാം. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളയിൽ വെച്ചിട്ട് ചെറുതാണ് ഞാൻ എടുത്തത്, പക്ഷെ എന്നിട്ടും കാര്യമില്ലാതായിപ്പോയി. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇഡ്ഡലി പാത്രത്തിന് പകരം നമ്മൾ സ്റ്റീലിൻ്റെ കിണ്ണം ഉണ്ടാവുമല്ലോ, കിണ്ണത്തിന് എന്താ പറയുക ബൗള്, അപ്പോൾ സ്റ്റീലിൻ്റെ ബൗളിലൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ചെയ്യുകയാണ്. സംഭവം എന്താണെന്ന് അറിയാം, ഇങ്ങനെ ചെറുതായി പോവുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ യെല്ലോ പാട്ട് മാത്രം കുറച്ചുകൂടെ പൊങ്ങിക്കെടുക്കും. അപ്പോൾ അവർ കാണുമ്പോൾ ഒരു ചെറിയൊരു ഭംഗി കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് അങ്ങനത്തെ ബൗളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇതേപോലെ ചെയ്താലും മതി, പ്രശ്നമൊന്നുമില്ല. കാണുമ്പോൾ ഉള്ളൊരു ഭംഗി കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ചെറിയൊരു ഭംഗി കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ അടുത്ത് അങ്ങനത്തെ ബൗൾ 4 എണ്ണം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം 3 എണ്ണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേതിൽ കണ്ടില്ലേ കുറേ മുട്ടൻ്റെ വെള്ളം ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുട്ടൻ്റെ വെള്ളം 2 മുട്ടയെന്ന് ഒഴിവാക്കിയ ശേഷം അത് വേറെ എന്തെങ്കിലും ഓംലെറ്റോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടില്ല. അപ്പോൾ അതേപോലെ ചെയ്യാം. ഇതിപ്പോൾ ജസ്റ്റ് കുറച്ച് പുറത്തേക്കൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾ നല്ല കറക്റ്റായിട്ടുള്ള വലിയ ഇഡ്ഡലി പാത്രത്തിൽ ചെറിയ മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മുട്ടൻ്റെ ആ ഒരു ഇത് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൂക്ഷിച്ചിട്ട് ഇറക്കി വെക്കുക കേട്ടോ. എൻ്റെ ഇപ്പോൾ കുറച്ച് നമ്മൾ ഉണ്ടായി വരുമ്പോൾ പെർഫെക്ഷനിൽ ഉണ്ടാവില്ല, കുറച്ച് പുറത്തേക്ക് ചിന്തി പോയതുകൊണ്ട് അവിടെയൊക്കെ വെള്ള കളറിലുണ്ടാവും. നിങ്ങൾ കറക്റ്റായിട്ട് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഒന്ന് വെന്ത് വരുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇത് നമ്മൾ വേവുന്നത് വരെ, അതായത് ഒരു ഏകദേശം 8 മിനിറ്റൊക്കെ വേണ്ടി വരും. മുട്ട ഒന്ന് ആവിയിൽ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 8 മിനിറ്റ് വരെയാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം വന്നിട്ടുണ്ട്, കണ്ടില്ല നല്ല വൈറ്റ് കളറിലായിട്ട് നമ്മൾ ഇതൊക്കെ നല്ല സെറ്റാണ്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല ഉറച്ചെന്നുള്ളത് മനസ്സിലാവും. ആ ഒരു വേവ് ആവണം കേട്ടോ. എന്തായാലും മുട്ടേൻ്റെ മഞ്ഞ ആണെങ്കിലും നല്ലോണം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവണം. അപ്പോൾ നമ്മൾ മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ചൂടാറിയ ശേഷം മാത്രം ഇഡ്ഡലി പാത്രത്തിൽ നിന്നൊന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറക്റ്റ് കിട്ടില്ല. ചൂടാറിയിട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല കറക്റ്റായിട്ട് ഇളകി വന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈപ്പിലുള്ളത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ, ആദ്യം 2 മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യത്തെ മെത്തേഡ് കാണിക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി അല്ലെങ്കിൽ എരിവുള്ളതും എടുക്കാം, ടേസ്റ്റ് ചെയ്യാനാണ്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ 1/4 ടീസ്പൂണ് വലിയ ജീരകം ചൂടാക്കി പൊടിച്ചത്. എൻ്റെ ഏത് റെസിപ്പിയിലും കാണുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ അതേ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഒരു കുരുമുളക് പൊടിയും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഓപ്ഷനിലാണ്, വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഗരം മസാലയും ഇത് ഓപ്ഷനിലാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് 1 സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക് മസാല എന്ന് പറയുന്നത്. വേറെ എക്സ്ട്രാ സാധനങ്ങളൊന്നും നമ്മൾ ഇടുന്നില്ല. സിമ്പിളായിട്ടുള്ള ഒരു 3-4 പൊടികൾ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം
ഇതൊന്ന് മിക്സാക്കി എടുക്കുക. പക്ഷെ നമ്മളിനിപ്പോൾ മുട്ടയിലേക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണമല്ലോ, അതായത് മുട്ടയിലേക്ക് ഒന്ന് ആക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിൽ അങ്ങനെ തന്നെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ഇതൊന്ന് ആക്കി എടുക്കണം മിക്സ് ചെയ്തിട്ട്. അതിന് ശേഷം നമുക്ക് മുട്ട എടുത്തിട്ട് ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സൈഡിൽ നിന്ന് ഇളകി കൊടുത്താലും മൊത്തത്തിൽ അത് ഇളകി വന്നോളൂ കേട്ടോ. ഇപ്പോൾ പറഞ്ഞില്ല, നിങ്ങൾക്ക് കണ്ടാൽ ഇത് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് ആ മഞ്ഞൊക്കെ പുറത്തേക്ക് കിടക്കുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അല്ല, നമ്മൾ കറക്റ്റായിട്ടാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ വെള്ളയും കൂടി മുകളിലേക്ക് വന്നിട്ട് ആ മഞ്ഞപ്പാട്ട് ഉള്ളിലായിട്ടായിരിക്കും ഉണ്ടാവുക. നമുക്കത് കറക്റ്റായിട്ട് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോഴാണ് കറക്റ്റ് ഇതിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഈ രണ്ട് മുട്ട വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ മസാല ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു മസാലയിൽ നമ്മളൊന്ന് ഇതാക്കി മസാല മുട്ടൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നത് പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് മുട്ടയും ഇതേപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് പൊരിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതൊരു എന്താ പറയുക, നമ്മളെ നാടൻ സ്റ്റൈലിലുള്ള ഒരു ഡിഷാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും വെളിച്ചെണ്ണയിൽ മാത്രമേ അത്ര ആ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മൾ മുട്ട ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിൻ്റെ ഇല നമ്മൾ മീൻ പൊരിക്കുമ്പോഴും ചിക്കൻ പൊരിക്കുമ്പോഴും ഇങ്ങനത്തെ എന്ത് സാധനം പൊരിക്കുമ്പോഴും എണ്ണയിൽ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മൾ ഏത് ഡിഷാണെങ്കിലും. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 മുട്ടയും കൂടി ഇട്ടിട്ട് 2 സൈഡും ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഈ എണ്ണയിൽ ഒന്ന് പൊരിഞ്ഞു വരണം. ഏകദേശം ഒരു 5 മിനിറ്റ് വീതം 2 സൈഡും ഒന്ന് പൊരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട 2 സൈഡും പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഫ്രൈ ചെയ്ത്, വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്രയും ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെടുത്ത് മാറ്റുക. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈപ്പിലുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ മെത്തേഡിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ നേരത്തെ പോലെ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ആ ഒരു സമയത്താണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ എണ്ണ അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ 2 ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുക്കണം നല്ല രീതിയിൽ. ഇതിപ്പോൾ ഞാൻ എവിടെയും കണ്ട അങ്ങനത്തെ റെസിപ്പി ഒന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം ചെയ്തതിനേക്കാൾ ഈ ഒരു മെത്തേഡിൽ ചെയ്തപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നിയത്. ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളി നല്ല ബ്രൗൺ കളർ ആയിട്ട് വരുന്നത് വരെ തന്നെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇത് നമ്മൾ മുട്ടയിൽ പിടിച്ച് നിൽക്കൊന്നുമില്ല, പക്ഷെ മുട്ടയിൽ അങ്ങനെ ഒട്ടി നിൽക്കുകയൊന്നുമില്ല. എന്നാലും ആ ഒരു എണ്ണയിലേക്ക് ഈ ഉള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഇത്തിരി കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഇട്ട് കൊടുത്ത നമ്മളെ വെളിച്ചെണ്ണ കുറച്ച് കുറവായിരുന്നു. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്നും കഷ്ണാക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് മൊത്തത്തിലുള്ള ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് എന്ന് പറയുമ്പോൾ ഒരു എരിവിന് വേണ്ടിയിട്ടല്ല, പക്ഷെ പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി നമ്മളെ മസാലയ്ക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട് ആവശ്യത്തിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ
അതേപോലെ മൊത്തത്തിൽ തന്നെ ആയിട്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ ഉള്ളിയൊക്കെ ഇപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ ഇനി പൊടി ഇട്ട് കൊടുക്കാം. ഏതൊക്കെ പൊടികളാണെന്നുള്ളത് സെയിം നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചില്ല അതേപോലത്തെ പൊടികൾ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, സെയിം തന്നെ. പക്ഷെ വ്യത്യാസം എന്താ വെച്ചാൽ നേരത്തെ നമ്മൾ പച്ച തന്നെ പൊടി മിക്സ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തായിരുന്നു. പക്ഷേ ഇത് പൊടികളൊക്കെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ചെയ്ത് കിട്ടുന്ന പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകം ഞാൻ എപ്പോഴും ഇടുന്ന പോലെ ചൂടാക്കി പൊടിച്ചത് അത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര-മുക്കാൽ ടീസ്പൂണോളം പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് മതി. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1/4-1/4 ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ 2 മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാലും മതി. കാശ്മീരി ആണെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ വരെ നമുക്ക് ഉപയോഗിക്കാം, എരിവ് ഉണ്ടാവില്ലല്ലോ തീരെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര-മുക്കാൽ ടീസ്പൂണോളം വലിയ നല്ല എരിവുള്ള മുളക് പൊടി പിന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഈ എണ്ണയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ ആദ്യത്തെ മുതലേ തന്നെ നിങ്ങൾ എണ്ണ ചൂടായി വന്നിട്ട് ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മളെ പൊടികൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, പെട്ടെന്ന് കരിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പൊടികളെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് നല്ലോണം മാറിയ ശേഷം ഞാൻ ഈ 2 മുട്ടയും കൂടി ഈ പൊടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് 1-2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മുട്ടയിലേക്ക് ആ മസാലയൊക്കെ പിടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു നല്ല എണ്ണയിലൊക്കെ വഴന്ന് വന്നിട്ടുള്ള പൊടികളായിരിക്കും ഇതിലേക്ക് പിടിച്ചിട്ടുണ്ടാവുക. നമ്മൾ നേരത്തെ പോലെ ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കില്ല ഈ ഒരു ഡിഷ് ഉണ്ടാകുന്നത്. കുറച്ചൊരു ആ മസാലയൊക്കെ ഒന്ന് ഒരു ഡ്രൈ അല്ലാതെ കുറച്ചൊരു എന്താ പറയുക നനവോടെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതും കൂടി 1-2 മിനിറ്റ് നേരം വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ടൈപ്പിലുള്ള ഡിഷും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഒന്ന് എല്ലായിടത്തും മസാല ആയി ഉറപ്പ് വരുത്തിയ ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തതും നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പേര് ഗസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നല്ലോ. ഇതിന് ഇടിമുട്ട, അങ്ങനെ ഇഡ്ലി മുട്ട, ഇങ്ങനെയൊക്കെയാണ് കണ്ണൂർ സൈഡിൽ പറയുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, മറ്റൊന്ന് നല്ല ഫ്രൈ ആയിട്ടും ഇപ്പുറത്തെ കുറച്ച് മസാല ഒക്കെ കുറച്ചൊരു പച്ച ഒരു നനവുള്ള രീതിയിലാണുള്ളത്. അപ്പോൾ ഇഡ്ലി മുട്ട അല്ലെങ്കിൽ ഇടിമുട്ട എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ അറിയുന്നതായിരിക്കും, കണ്ണൂർക്കാർക്കൊക്കെ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ ഇതാണ് ആ സ്നാക്ക്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റിയാണ്. ഭയങ്കര ടേസ്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അത്ര ടൈമല്ലേ ഇതിനെടുക്കുന്നുള്ളൂ, ജസ്റ്റ് പൊടികൾ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. താങ്ക് യു.